മാതാജി വരുമായിരിക്കും മാതാജി എല്ലാവരും. ചിലപ്പോ ടെമ്പിളിലെ പ്രോഗ്രാമിൽ കുറച്ചു പേരൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ഒക്കെ വരണ്ടേ? നെക്സ്റ്റ് സാറ്റർഡേ ആണല്ലോ. ഇത് കഴിഞ്ഞാല് എല്ലാവരും ക്ലാസ്, അരമണിക്കൂർ ക്ലാസ്. അത് കഴിഞ്ഞ് എല്ലാവരും അമ്പലത്തിൽ ജോയിൻ ചെയ്യണേ. അവിടെ അഭിഷേകം കഴിഞ്ഞിട്ട് അലങ്കാരം കഴിഞ്ഞ് ആരതി ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശീല രൂപ ഗോസ്വാമി രാധാറാണിയെ കുറിച്ച് ഒരു കീർത്തനം എഴുതിയിട്ടുണ്ട്. നമ്മുടെ കീർത്തന പുസ്തകത്തിലുണ്ട് അത്, രാധികാസ്തവം. ഇവിടെ ഇറങ്ങിയെന്നാണ് അപ്പോ അത് പാടിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്, രാധാഷ്ടമിയുടെ ക്ലാസ് ആരംഭിക്കാം. രാധേ ജയ ജയ മാധവ ഗൈ, രാധേ ജയ ജയ മാധവ ഗൈ, ഗോകുല തരുണീ മണ്ഡല महिते. രാധേ ജയ ജയ മാധവ ഗൈ, രാധേ ജയ ജയ മാധവ ഗൈ. दामोदर राती वर्धन वेशे हरि निष्कोट वृंदा विपिनेशे. दामोदर राती वर्धन वेशे हरि निष्कोट वृंदा विपिनेशे. राधे जय जय माधव गई, राधे जय जय माधव गई. वृषभानुधाति नव शशिलेखे, वृषभानुधाति नव शशिलेखे. ललिता सखी गुण रमिता विशाखे. वृषभानुधाति नव शशिलेखे, ललिता सखी गुण रमिता विशाखे. राधे जय जय माधव गई, राधे जय जय माधव गई. करुणां कुरु मयि करुणा भरीते, करुणां कुरु मयि करुणा भरीते. सनक सनातन वर्णित चरिते, करुणां कुरु मयि करुणा भरीते. सनक सनातन वर्णित चरिते. राधे जय जय माधव गई, राधे जय जय माधव गई. गोकुल तरुणी मंडल महिते, राधे जय जय माधव गई, राधे जय जय माधव गई. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് രാധാഷ്ടമി, രാധാറാണിയുടെ അവതാര ദിവസമാണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് രാധയും കൃഷ്ണനും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. കാരണം ഭഗവാൻ അദ്ദേഹം പൂർണ്ണമായിട്ട് ആധ്യാത്മികനാണ്, പരിശുദ്ധനാണ്.
അങ്ങനെയുള്ള ഭഗവാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാകുമ്പോൾ അദ്ദേഹം നമ്മളെ പോലെയുള്ള ജീവതത്വങ്ങളെയല്ല അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് അദ്ദേഹം അവരോട് കൂടിയിട്ടല്ല ഇടപഴകുന്നത് എന്ന് മനസ്സിലാക്കണം. പിന്നെയോ അദ്ദേഹം സ്വയം എക്സ്പാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ശക്തിയെ അദ്ദേഹം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ അദ്ദേഹത്തിന്റെ ആഹ്ലാദിനി, ഭഗവാൻ കൃഷ്ണന്റെ ആഹ്ലാദിനി ശക്തി, അതായത് അദ്ദേഹത്തിന്റെ സ്വന്തം ഊർജം തന്നെയാണ് രാധാറാണി, അന്തരംഗ ശക്തി ആണ് രാധാറാണി. അപ്പോൾ എന്നേക്കും ഒന്നായിട്ടുള്ള ഭഗവാന്റേത് തന്നെയായിട്ടുള്ള ആ ശക്തി രണ്ടായിട്ടും മാറുന്നു, ഭഗവാനും രാധാറാണിയുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന് ആസ്വദിക്കാനായിട്ട്, എന്ന് പറഞ്ഞാൽ ആഹ്ലാദം പങ്കിടാനായിട്ട്. കാരണം ഭഗവാൻ ഒരാൾ എങ്ങനെയാണ് ആഹ്ലാദിക്കുന്നത്? സ്വന്തം, ഇപ്പോൾ നമുക്ക് ഒരു വലിയ ബംഗ്ലാവുണ്ട്, ഒരു വലിയ തോട്ടമുണ്ട്, നമ്മൾ ഒരാളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ എങ്ങനെയാണ് നമ്മൾ സ്വയം ആഹ്ലാദിക്കുക, സന്തോഷിക്കുക? നമുക്ക് ചുറ്റുപാടും ഒരുപാട് പേരുള്ളപ്പോൾ മാത്രമേ നമുക്ക് അവരുമൊത്തു മാത്രമേ നമ്മുടെ സന്തോഷം പങ്കിടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ ഭഗവാൻ, ഏകനായിട്ടുള്ള ഭഗവാൻ രണ്ടായിട്ട് മാറുന്നു, രാധാറാണിയും ഭഗവാനുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് ആധ്യാത്മിക ലോകത്തിൽ. അതുപോലെ ആ രാധാറാണി, അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തി, അവരിൽ നിന്നാണ് മറ്റുള്ള ലക്ഷ്മി സ്വരൂപങ്ങളെല്ലാം തന്നെ വിസ്തരണങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വിഷ്ണു തത്വങ്ങൾ, വിഷ്ണു സ്വരൂപങ്ങൾ അവതാരങ്ങളായിട്ട് അല്ലെങ്കിൽ വിസ്തരണങ്ങളായിട്ട് വന്നിട്ടുള്ളത്, അതുപോലെ രാധാറാണിയിൽ നിന്ന് ലക്ഷ്മി സ്വരൂപങ്ങൾ അല്ലെങ്കിൽ ഗോപികമാർ, ആധ്യാത്മിക ലോകത്തിലെ ഭഗവാന്റെയും രാധാറാണിയുടെയും സഖികളായിട്ടുള്ള ഗോപികമാർ, അവരെല്ലാവരും തന്നെ എക്സ്പാൻഷൻ, രാധാറാണിയുടെ എക്സ്പാൻഷൻസ് ആണ് എന്ന് പറയും. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന്റെ ഒരു പകലിൽ ഒരു തവണ ഭഗവാൻ കൃഷ്ണൻ സ്വയം അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്ത് നിന്ന് ഭൂമിയിൽ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവിന്റെ പകലിൽ ഒരു തവണ, ഒരേ ഒരു തവണ. ബാക്കിയുള്ള സമയത്തെല്ലാം ചതുർയുഗങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴെല്ലാം തന്നെ ക്ഷീരോദകശായി വിഷ്ണുവാണ് ദ്വാപര യുഗത്തിൽ അവതരിക്കുന്നത്. എന്നാൽ പകലിൽ ഒരു തവണ ഭഗവാൻ കൃഷ്ണൻ സ്വയം അവതരിക്കുന്നു. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ഭാഗവതത്തിലും ആദ്യത്തെ സ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇത്തവണ ഈ ദ്വാപരയുഗത്തിൽ അവതരിച്ച, കഴിഞ്ഞു പോയ ദ്വാപരയുഗത്തിൽ അവതരിച്ചത് വിഷ്ണു ആയിരുന്നില്ല, പിന്നെയോ ഭഗവാൻ കൃഷ്ണൻ സ്വയം അവതരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ ആ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് സ്വയം അവതരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ധാമം, അദ്ദേഹത്തിന്റെ അവിടെയുള്ള മറ്റുള്ള പാരാഫർണീലിയ, അവരെല്ലാവരും തന്നെ ഒരുമിച്ച് ഭഗവാനോടൊപ്പം അവതരിക്കുന്നു, ഇൻക്ലൂഡിങ് രാധാറാണിയും. അങ്ങനെ ഗോവർദ്ധന പർവ്വതം, വൃന്ദാവനം, യമുന, മറ്റുള്ള രാധാറാണി, ഇങ്ങനെ എല്ലാവരും തന്നെ, ബലരാമൻ, എല്ലാവരും തന്നെ ഭഗവാൻ കൃഷ്ണനോടൊപ്പം അവതരിക്കുകയാണ് ഉണ്ടായത്. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ ലീലകളിൽ അദ്ദേഹത്തെ സഹായിക്കുവാനായിട്ട്. അങ്ങനെ ഭഗവാൻ വസുദേവരുടെയും ദേവകിയുടെയും മകനായിട്ട്, നമുക്കറിയാം കാരാഗ്രഹത്തിൽ അദ്ദേഹം സ്വയം ചതുർഭുജധാരിയായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. പിന്നീടാണ് ചെറിയ ശിശുവായിട്ട് അദ്ദേഹം മാറുന്നത്. അതുപോലെ രാധാറാണിയും സ്വയം ആവിർഭവിക്കുകയാണ് ഉണ്ടായത്. എപ്പോഴാണത്? പൂർണ്ണചന്ദ്രൻ കഴിഞ്ഞ് കറുത്ത വാവിലേക്ക് പോകുന്നു. ഒരു വെളുത്ത പക്ഷത്തിൽ, ഭാദ്രപദ മാസത്തിലെ ഒരു വെളുത്ത പക്ഷത്തിലെ ഒരു ദിവസം, അതായത് ഇന്നത്തെ ദിവസം രാധാ അഷ്ടമി ദിവസം, ഒരു ദിവസം വൃഷഭാനു, അതായത് വൃന്ദാവനത്തിൽ അല്ലെങ്കിൽ ഗോകുലത്തിലെ രാജാവായിരുന്നു നന്ദഗോപർ. അതുപോലെ റാവൽ, ഗോകുലത്തിന്റെ തൊട്ടടുത്ത ഗ്രാമമാണ് റാവൽ എന്നുള്ള ഗ്രാമം. ആ റാവലിലെ രാജാവായിരുന്നു വൃഷഭാനു. അദ്ദേഹം ദിവസവും വെളുപ്പിന് എണീറ്റ് കുളിക്കാൻ പോകും. അടുത്ത് തന്നെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ സമീപത്തു കൂടെ യമുന ഒഴുകുന്നു. അവിടെ അദ്ദേഹം രാവിലെ കുളിക്കാൻ പോകുന്ന സമയത്ത് എന്താണ് കണ്ടത്? ആ യമുന മുഴുവനും ഒരു സ്വർണ്ണ കളറിന്റെ പ്രഭാപൂരമായിട്ട് മാറിയിരിക്കുന്നു.
എവിടെ നിന്നാണ് ഇത്രമാത്രം പ്രഭ വരുന്നത് എന്ന് നോക്കുമ്പോൾ ആ യമുനയിൽ ഒരു വലിയ സ്വർണ്ണ കളറിലുള്ള താമര, അതിനുള്ളിൽ നിന്നാണ് ഇത്ര പ്രഭാപൂരം വരുന്നത് എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ആ താമരയുടെ അടുത്തേക്ക് പോകുന്നു. ആ താമരയിലേക്ക് നോക്കുമ്പോഴെന്താണ്, അവിടെ പട്ടുവസ്ത്രങ്ങളിൽ പൊതിഞ്ഞ് ഒരു ചെറിയ ശിശു കിടക്കുന്നു. അപ്പോൾ അതുവരെ വൃഷഭാനുവിനും അദ്ദേഹത്തിന്റെ ഭാര്യ കീർത്തിതയ്ക്കും കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുട്ടിയെ ലഭിച്ചതിലുള്ള സന്തോഷത്തോടു കൂടി അദ്ദേഹം ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോകുന്നു. പക്ഷേ കീർത്തിതയ്ക്കും വളരെയധികം സന്തോഷമായി. പക്ഷെ നോക്കുമ്പോൾ എന്താണ്, കുഞ്ഞ് കണ്ണ് തുറക്കുന്നില്ല. കണ്ണ് കാഴ്ചയില്ലാത്ത അന്ധയാണോ എന്ന് അവർക്ക് വളരെയധികം വിഷമമായി. കാരണം കണ്ണ് തുറക്കാതെ തന്നെ കുഞ്ഞ് കിടക്കുന്നു. എത്രമാത്രം വിളിച്ചിട്ടും എത്രമാത്രം ശല്യപ്പെടുത്തിയിട്ടും ഒന്നും തന്നെ കുഞ്ഞ് കണ്ണു തുറക്കുന്നില്ല. എങ്കിലും വളരെയധികം സൗന്ദര്യമുള്ള സ്വർണ്ണ കളറുള്ള ആ കുഞ്ഞിനെ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി എടുത്ത് വളർത്തുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നാരദ മഹർഷി അവിടേക്ക് വരുന്നു. കാരണം ഗോലോക വൃന്ദാവനത്തിലുള്ള സാക്ഷാത് കൃഷ്ണനും രാധാറാണിയുമാണ് ഭൂലോകത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്ന് എല്ലാ ദിക്കിലും മനസ്സിലായി. എല്ലാവർക്കും കൃഷ്ണനെയും രാധയെയും നേരിട്ട് കാണുവാനായിട്ട്, കാരണം രാധാറാണിയെ അങ്ങനെ എപ്പോഴും എവിടെയും കാണാൻ പറ്റില്ല. കാരണം മഹർഷിമാർക്കും ദേവന്മാർക്കും എല്ലാം വിഷ്ണു ലോകം വരെ പോകാൻ പറ്റും, പക്ഷെ ഗോലോക വൃന്ദാവനത്തിലേക്ക് അവർക്ക് പോകാനുള്ള പ്രവേശനം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഭൂമിയിലേക്ക് അവർ അവതരിച്ചപ്പോഴാണ് ഇവരെ രണ്ടുപേരെയും നേരിട്ട് കാണാനുള്ള അസുലഭമായിട്ടുള്ള ഒരു സൗകര്യം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാരദ മഹർഷിക്ക് രാധാറാണിയെ നേരിട്ട് കാണാനുള്ള വളരെയധികം ആഗ്രഹം. അദ്ദേഹത്തിന് മനസ്സിലായി വൃഷഭാനു മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ രാധാറാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പക്ഷെ തന്നെ ആരും അറിയിച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹം വൃഷഭാനുവിനെ സന്ദർശിക്കാനായിട്ട് പോകുന്നു. വൃഷഭാനു നാരദ മഹർഷിയെ സ്വീകരിച്ച് വിളിച്ചിരുത്തുന്നു. അവർ കുശലമെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും ഈ കുഞ്ഞിനെ ലഭിച്ച കാര്യം വൃഷഭാനു രാജാവ് പറയുന്നേ ഇല്ല. അപ്പോൾ നാരദ മഹർഷി അദ്ദേഹത്തോട് ചോദിക്കുന്നു, അങ്ങേക്ക് എന്തോ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ട് എന്ന് അങ്ങയുടെ മുഖം കണ്ടാൽ മനസ്സിലാകുന്നു. പക്ഷെ അങ്ങ് എന്നോടത് പറയുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, കാരണം എന്താണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ വൃഷഭാനു പറയുന്നു, ശരിയാണ്, ഞങ്ങൾക്ക് കുട്ടികളില്ല എങ്കിലും ഒരു കുഞ്ഞിനെ ലഭിച്ചു. പക്ഷെ ആ കുഞ്ഞ് കണ്ണു തുറക്കുന്നില്ല, അത് ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കി. അപ്പോൾ നാരദ മഹർഷി ആ കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തരാൻ പറയുന്നു. അങ്ങനെ വൃഷഭാനു നാരദ മഹർഷിയെ കുഞ്ഞ് കിടക്കുന്ന കുഞ്ഞിന്റെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. രാധാറാണിയെ കാണുന്നതും നാരദ മഹർഷിക്ക് അതിയായിട്ടുള്ള ഭക്തിയുടെ ആനന്ദമുണ്ടാകുന്നു. അപ്പോൾ നാരദ മഹർഷി വൃഷഭാനുവിനോട് പറയുന്നു, നിങ്ങൾ ഈ കുഞ്ഞിന് എന്താണ് നാമകരണം ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ വൃഷഭാനു പറയുന്നു, നാമകരണം ഒന്നും ആയിട്ടില്ല. കാരണം കുഞ്ഞ് കണ്ണു തുറക്കാതെ നമ്മൾ എങ്ങനെയാണ് നാമകരണം ചെയ്യുന്നത്? കുഞ്ഞ് എന്ത് ചെയ്താലും കണ്ണു തുറക്കുന്നില്ല. അപ്പോൾ നാരദ മഹർഷി അഭിപ്രായം പറയുന്നു, നിങ്ങൾ ഒരു വലിയ ഒരു ഉത്സവം മാതിരി ഒരു നാമകരണ ചടങ്ങ് ഏർപ്പാടാക്കൂ, എല്ലാവരെയും വിളിക്കൂ, അടുത്തുള്ള സമീപത്തുള്ള എല്ലാ ഗ്രാമങ്ങളിലെയും എല്ലാ പ്രമുഖരെയും, നിങ്ങളുടെ സുഹൃത്തുക്കളെ, ബന്ധുക്കളെ എല്ലാവരെയും വിളിക്കുക, നാമകരണ ചടങ്ങ് നടക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറയുന്നു. അപ്പോൾ നാരദ മഹർഷിയാണ് പറയുന്നത്, എന്തെങ്കിലും കാര്യമുണ്ടാകും, അതുകൊണ്ട് മഹാരാജാവ് നാമകരണ ചടങ്ങ് ഏർപ്പാടാക്കുന്നു. ചുറ്റുപാടുമുള്ള എല്ലാ ഗ്രാമങ്ങളിലെയും എല്ലാവരെയും വിളിക്കുന്നു. അപ്പോൾ അതിനോടൊപ്പം നന്ദഗാവിൽ നിന്ന് നന്ദഗോപരെയും ഫാമിലിയെയും എല്ലാവരെയും വിളിക്കുന്നു. കൃഷ്ണനെയും, കൊച്ചു കൃഷ്ണനും നന്ദഗോപരും യശോദയും എല്ലാവരും ചേർന്നിട്ട് വൃഷഭാനുവിന്റെ കൊട്ടാരത്തിലേക്ക് വരികയാണ്. നാമകരണ ചടങ്ങ് കുഞ്ഞിനെ കാണാനും എല്ലാത്തിനും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും വന്നു, എല്ലാവരെയും സൽക്കരിച്ചിരുത്തുന്നു വൃഷഭാനു. അപ്പോൾ കുഞ്ഞ് കൃഷ്ണൻ എന്ത് ചെയ്യുന്നു? കൃഷ്ണൻ അപ്പോൾ ആ സമയത്ത് മുട്ടിലിഴയുന്ന പ്രായമാണ്. കൃഷ്ണൻ മെല്ലെ മുട്ടിലിഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് എല്ലാ മുറികളിലും തപ്പി, കാരണം രാധാറാണിയെ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഇവര് രണ്ടുപേരും വന്നതിന് ശേഷം രാധാറാണിയെ കണ്ടിട്ടില്ല ഇതുവരെ. കൃഷ്ണനും രാധയും ഒരുമിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണൻ രാധാറാണിയെ കാണുവാനുള്ള ആഗ്രഹം മൂലം മുട്ടിലിഴഞ്ഞെഴഞ്ഞ് രാധാറാണിയുടെ മുറി കണ്ടുപിടിച്ച് അവിടെ പോയി രാധാറാണിയെ തൊട്ടിലിൽ കിടത്തിയിരിക്കുകയാണ്. തൊട്ടിലിൽ എത്തിപ്പിടിച്ച്
കൈവച്ച് കയറ്റി തൊട്ടിൽ എത്തിപ്പിടിച്ച് രാധാറാണി കിടക്കുന്ന ദിക്കിലേക്ക് എത്തി നോക്കുന്നു. നമുക്കിവിടെ കാണാൻ സാധിക്കും. രാധാറാണിയുടെ തൊട്ടിലേക്ക് എത്തി നോക്കുകയാണ് കൃഷ്ണൻ. അപ്പൊ നോക്കുമ്പോ രാധാറാണി കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പോ കൃഷ്ണൻ എന്ത് ചെയ്യുന്നു? മെല്ലെ രാധാറാണിയുടെ കൈ പിടിച്ച് കുലുക്കുന്നു. കാരണം രാധാറാണി ആവേശം തുറക്കുകയാണ് ഉണ്ടായത്. എന്താ കാര്യം? രാധാറാണിക്ക് ഗോലോക വൃന്ദാവനം വിട്ടിട്ട് ഭൂമിയിൽ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നു. കാരണം ഭൂമിയിൽ ഈ സുഖദുഃഖങ്ങളുടെ മിശ്രണമാണ്. ഇവിടെ എന്താണ് പറയുന്നത്, ഭൗതിക ലോകം താല്പര്യമുണ്ടായില്ലേ ലീലകളിൽ പ്രതിജ്ഞ എടുത്തിരിക്കുകയായിരുന്നു. ആദ്യമായിട്ട് എനിക്ക് കൃഷ്ണനെ കാണണം. കൃഷ്ണൻ അടുത്ത് രാധാറാണിയെ കുലുക്കി വിളിക്കുമ്പോഴാണ് അവർ കണ്ണു തുറന്നത്. കൃഷ്ണനെ കാണാൻ അവിടെയും ഇവിടെയും എല്ലാം ഓക്കെ. ശ്രീജ മാതാജി വന്ന് എനിക്ക് ഇത് ചെയ്യോ? ആക്കിണ്ടല്ലോ മാതാജി, ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഹോസ്റ്റ് ആക്കുമോ മാതാജി? മാതാജി ഹോസ്റ്റ് ആക്കി. മാതാജി ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നുണ്ടോ? ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിക്ക് നെറ്റ് അല്പം പ്രോബ്ലം ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഓക്കെ മാതാജി. അപ്പം ആദ്യമായിട്ട് എനിക്ക് കൃഷ്ണനെ കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് രാധാറാണി ഉണ്ടായിരുന്നത്. കൃഷ്ണനെ കാണുന്നതും അവർ കണ്ണു തുറക്കുന്നു. അങ്ങനെ എല്ലാവർക്കും, വൃഷഭാനുവിനും കീർത്തിതയ്ക്കും എല്ലാവർക്കും സന്തോഷമാകും. അങ്ങനെ ഇവിടെ കാണിച്ചിരിക്കുന്നത് റാവൽ എന്നുള്ള ഗ്രാമത്തിൽ ഇപ്പോഴുള്ള രാധാറാണിയുടെ അമ്പലമാണ്. അവിടെ രാധാറാണിയുടെ വിഗ്രഹത്തെ, ഇവിടെ ചെറിയ കുഞ്ഞായിട്ടുള്ള രാധാറാണിയുടെ വിഗ്രഹത്തെ അവിടെ കാണിച്ചിരിക്കുന്നത് ഈ ഫോട്ടോയിൽ കാണാൻ സാധിക്കും. ഇത് പിന്നീട് അവർ വളർന്നു വലുതാകുന്നു. കൃഷ്ണനും ബലരാമനും തന്റെ ഗോക്കളെയും തന്റെ ഗോപന്മാരുടെയും എല്ലാവരുടെയും ഒപ്പം ഗോക്കളെ പരിപാലിക്കാനായിട്ട് കാട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെയുള്ള ഗോപികമാർക്കും അവരുടെ മക്കൾക്കും കൃഷ്ണന്റെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വളരെയധികം പ്രയാസമാണ്. കാരണം കൃഷ്ണൻ കാലിൽ ചെരുപ്പ് പോലും ഇടാതെയാണ് വൃന്ദാവനത്തിലെ കാടുകളിലെല്ലാം അരഞ്ഞു നടക്കുക. കാരണം കൃഷ്ണനോട് പറയുമ്പോൾ യശോദാമ്മ ദിവസവും പറയും കൃഷ്ണനോട് ചെരുപ്പിട്ടുകൊണ്ട് കാട്ടിലേക്ക് പോകാൻ. പക്ഷേ എന്റെ പശുക്കിടാങ്ങൾക്ക് ആർക്കും തന്നെ ചെരുപ്പില്ല, അവരുടെ കാലിലും മുള്ളും കല്ലുമെല്ലാം കൊള്ളുകില്ലേ എന്നുള്ള വിചാരം കൊണ്ട് ഭഗവാനും ചെരുപ്പൊന്നും ഇടാതെയാണ് നടക്കുന്നത്. അത് ഗോപികമാർക്ക് വളരെയധികം വിഷമമായിരുന്നു. അപ്പോൾ ഭഗവാൻ വൃന്ദാവനത്തിലെ കാടുകളിൽ നിന്ന് തിരിച്ചു വരാനായിട്ട് എല്ലാവരും കാത്തു നിൽക്കും. കാരണം കൃഷ്ണന്റെ ഫ്ലൂട്ടിന്റെ ശബ്ദം ദൂരെ നിന്ന് കേൾക്കുന്നതും കാത്തുകൊണ്ട് അവർ കാത്തിരിക്കും, കൃഷ്ണന്റെ ലീലകളെല്ലാം പാടിക്കൊണ്ട്. അത്രമാത്രം അവർക്ക് വൃന്ദാവനത്തിലെ ഗോപികമാർക്കും ഗോപാലന്മാർക്കും എല്ലാവർക്കും കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രിയങ്കരനായിരുന്നു എന്ന് ഈ ഫോട്ടോ കാണിക്കുന്നു. പിന്നെ ഇത് രാധിക ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഖിയായിരുന്നു എന്ന് കാണിക്കുകയാണ്. കാരണം മറ്റെല്ലാ ഗോപികമാരെക്കാട്ടിലും കൂടുതൽ ഭഗവാന് പ്രിയങ്കരിയും എല്ലാവരെക്കാട്ടിലും കൂടുതൽ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും എല്ലാം ഐശ്വര്യവും എല്ലാം ഒത്തുചേർന്നത് രാധികയായിരുന്നു.
ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സഖിയായിട്ട്. ഭഗവാന് രാധിക ഉൾപ്പെടെ 8 പ്രധാന സഖികളും അതിനുശേഷം പിന്നീട് 108 സഖികളാണ് പ്രധാനമായിട്ടുള്ളത്. അതിനോടൊപ്പം രാധാറാണിയും രാധാറാണിയുടെ ചെറിയച്ഛന്റെ മകൾ ചന്ദ്രലേഖ, അവർ രണ്ടുപേരുമാണ് പ്രധാനപ്പെട്ട ഗോപികമാരായിട്ട് കൃഷ്ണന്റെ സഖികളായിട്ട് പറയുന്നത്. പിന്നീട് ലളിത, വിശാഖ മുതലായിട്ടുള്ള രാധാറാണിയുടെ സഖികൾ വേറെ. എങ്കിലും എല്ലാവരിലും വെച്ച് ഏറ്റവും ഗുണങ്ങൾ ഒത്തുചേർന്ന, സൗന്ദര്യവും ഗുണവും എല്ലാം ഒത്തുചേർന്നത് രാധികയാണ് എന്നാണ് പറയപ്പെടുന്നത്. രാധികയുമായിട്ട് ഭഗവാൻ രാസലീലയെല്ലാം ഭഗവാന്റെ പ്രധാനപ്പെട്ട ഗോപികമാരെല്ലാവരും ചേർന്ന് രാസലീലകളെല്ലാം ആടിയത് നമ്മൾ ഭാഗവതത്തിൽ എല്ലാവരും വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. ഇത് വൃന്ദാവനത്തിലെ രാധാറാണിയുടെ വിഗ്രഹമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഭഗവാൻ മധുരയിൽ, വൃന്ദാവനത്തിൽ നിന്ന് മധുരയിൽ പോയി കംസനെ എല്ലാം വധിച്ചതിന് ശേഷം അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിന്റെ മന്ത്രിയായിട്ടുള്ള ഉദ്ധവരെ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞു വിടുന്നു. കാരണം അദ്ദേഹത്തിന്റെ വേർപാടിൽ, ഭഗവാന്റെ വേർപാടിൽ വൃന്ദാവനത്തിലുള്ളവരെല്ലാവരും തന്നെ വളരെയധികം വിഷമിച്ചിരിക്കുകയായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ എസ്പെഷ്യലി ഗോപികമാരെ സമാധാനിപ്പിക്കുവാനായിട്ട് ഭഗവാൻ ഉദ്ധവരുടെ കയ്യിൽ ഒരു ലെറ്ററും എഴുതിയിട്ട് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉദ്ധവരെ കാണുവാൻ ഓൾമോസ്റ്റ് ഭഗവാനെ പോലെ തന്നെ ഇരിക്കും, അതേ കളർ, അതേ ഉയരം, അതേപോലെ മഞ്ഞപ്പെട്ടുടുത്തുകൊണ്ട്. അപ്പോൾ ഉദ്ധവരെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്ന് എല്ലാവരും വിചാരിക്കും. അപ്പോൾ ഗോപികമാർ ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരു വലിയ തേര് നന്ദഗോപരുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നു. കൂടാതെ കൃഷ്ണനെ പോലെ തന്നെ, കൃഷ്ണൻ തന്നെ എന്ന് അവർ വിചാരിച്ചു, ഒരാൾ നന്ദഗോപരുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടിട്ട് അവർക്ക് വളരെയധികം സന്തോഷമായി. കാരണം ഭഗവാൻ തിരിച്ചു വന്നിരിക്കുന്നു. പക്ഷെ പിന്നീട് ഇദ്ദേഹം ഇവരുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് അത് ഭഗവാനല്ല, ഉദ്ധവനാണ്, ഭഗവാന്റെ സുഹൃത്താണ്. അപ്പോൾ എങ്കിലും ഭഗവാന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് ഗോപികമാർ ഉദ്ധവരെ വിളിച്ചുകൊണ്ട് ഒരു ഏകാന്തമായ സ്ഥലത്ത് പോയിരുന്നിട്ട് ഭഗവാൻ എന്നാണ് വരിക, അദ്ദേഹം എന്ത് ചെയ്യുന്നു, അദ്ദേഹം ഞങ്ങൾക്ക് എന്താണ് പറഞ്ഞു തന്നിട്ടുള്ളത്, ഇതെല്ലാം ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഉദ്ധവർക്ക് ആ ഗോപികമാരുടെ ആ ഒരു ഭഗവാനോടുള്ള പ്രേമ ഭക്തി കണ്ടിട്ട് അദ്ദേഹത്തിന് വളരെയധികം ആഹ്ലാദവും ആശ്ചര്യവും ഉണ്ടാകുന്നു. കാരണം ഭഗവാൻ 2 പർപ്പസിലാണ് ഉദ്ധവരെ വൃന്ദാവനത്തിലേക്ക് അയക്കുന്നത്. ഒന്നാമത്തെ കാര്യം തന്റെ സുഹൃത്തുക്കൾക്ക് തന്റെ വിശേഷങ്ങളെയും അവരെ സമാധാനിപ്പിക്കാനും ആയിട്ട്. രണ്ടാമതായിട്ട് ഉദ്ധവർക്ക് ആ ഭഗവാനോടുള്ള ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ഭക്തിയെ കുറിച്ച് അറിയിക്കാം. കാരണം ഉദ്ധവർ ജ്ഞാനിയായിരുന്നു, ബൃഹസ്പതിയുടെ ശിഷ്യനായിരുന്നു ഉദ്ധവർ. അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള അറിവുമുണ്ട്. പക്ഷേ ഭഗവാനോടുള്ള ആ പരിശുദ്ധമായിട്ടുള്ള പ്രേമഭക്തി അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? അതിന്റെ ആ ഒരു ആഴം എന്താണ് എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ധവരെ ഭഗവാൻ ഗോപികമാരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത്. കാരണം ഭഗവാന്റെ വിരഹത്തിൽ അവർ എത്രമാത്രം ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നു, ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ സമീപത്തില്ലെങ്കിലും അവരുടെ ചിന്തകൾ മുഴുവനും ഭഗവാനിലാണ്. ആ ഒരു പരിശുദ്ധമായിട്ടുള്ള ഭക്തിയെ കുറിച്ച് ഉദ്ധവനെ കാണിക്കുവാനായിട്ട് ഭഗവാൻ ഉദ്ധവരെ അവിടേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ആ നിമിഷം രാധാറാണി ഭഗവാന്റെ സാമീപ്യം ഇല്ലാതെ തന്നെ ഭഗവാനെ കുറിച്ചുള്ള വിരഹ വേദനയിൽ രാധാറാണി ഒരു ഗീതം പറയുന്നുണ്ട്. അത് ഒരു വണ്ടിനോട്, ഒരു നീല കളറുള്ള വണ്ട് രാധാറാണി കാണുന്നു. ആ നീല കളറുള്ള വണ്ടിനെ കണ്ടതും രാധാറാണി അത് കൃഷ്ണനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ വണ്ടിനോട് സംസാരിക്കാൻ തുടങ്ങുന്നു. ഇത് കണ്ടതും ഉദ്ധവർക്ക് ആശ്ചര്യമാകുന്നു. കാരണം ഭഗവാനെ എല്ലാ ദിക്കിലും ആ നീല കളർ കാണുമ്പോൾ, മഞ്ഞ കളർ കാണുമ്പോൾ, പുഷ്പങ്ങളെ കാണുമ്പോൾ എല്ലാം തന്നെ അവർ ഭഗവാനുമായിട്ട് താരതമ്യപ്പെടുത്തുന്നു, ഭഗവാനെ ആലോചിക്കുന്നു. അതാണ് 24 മണിക്കൂറും ഊണിലും ഉറക്കത്തിലും എല്ലാം തന്നെ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുകയാണ് ഗോപികമാർ എന്ന് ഉദ്ധവർക്ക് മനസ്സിലാക്കി. ആ ഒരു അത്യുന്നതമായിട്ടുള്ള പ്രേമ ഭക്തിയെ കുറിച്ച് അദ്ദേഹത്തിന് ആ സമയത്താണ് മനസ്സിലാകുന്നത്.
ഭ്രമരഗീതം എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗവതത്തിലെ ഒരു നല്ല പ്രധാനമായിട്ടുള്ള ഒരു അധ്യായമാണ്. രാധാറാണി ആ വണ്ടിനോട് കൃഷ്ണനെ കുറിച്ച് തന്നെ എങ്ങനെ കൃഷ്ണൻ വിട്ടുപോയിരിക്കുന്നു, കൃഷ്ണൻ എന്താണ് ചെയ്യുന്നത്, ആ വിരഹ വേദനയിൽ രാധാറാണി പറയുന്ന ഗീതമാണ് ഭ്രമരഗീതം. അതിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആ രാധാറാണിയും കൃഷ്ണനും അവർ എന്നെന്നും ഒന്നായിരുന്നു. പക്ഷേ അവർ ആ ഒരു ആഹ്ലാദത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലീലകൾക്ക് വേണ്ടിയിട്ട് അവർ രണ്ടായിട്ട് മാറി. അവർ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത് എന്ന് രാമാനന്ദറായിക്ക് ചൈതന്യ മഹാപ്രഭു സ്വയം കാണിച്ചു കൊടുക്കുന്നതാണ് ഈ ഫോട്ടോ. രാമാനന്ദറായിക്ക് ചൈതന്യ മഹാപ്രഭു താൻ കൃഷ്ണനും രാധയും ഒരുമിച്ച് അവതരിച്ചതാണ് എന്ന് ഇവിടെ കാണിച്ചു കൊടുക്കുകയാണ്. രാധാകൃഷ്ണ പ്രണയ വികൃതി ആഹ്ലാദിനി ശക്തിരസ്മാത് ഏകാത്മാനാവപി ഭുവി പുരാ ദേഹഭേദം ഗതൗ തൗ ചൈതന്യാഖ്യം പ്രകടം അധുനാ തദ്വയം ചൈക്യം ആപ്തം രാധാഭാവദ്യുതി സുവലിളിതം നൗമി കൃഷ്ണസ്വരൂപം. അതായത് രാധയുടെയും കൃഷ്ണന്റെയും ആ പ്രേമ പ്രകടനങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാണ്. അത് ഭഗവാന്റെ ആ അന്തരംഗ ശക്തിയുടെ പ്രകടനമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള നമ്മൾ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന ആ ഒരു കാമത്തിന്റെ പ്രകടനമല്ലാതെ പിന്നെയോ അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള കാമം ഒട്ടും തന്നെ തീണ്ടാത്ത ഭക്തിയുടെ പ്രകടനമാണ് അത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ രാധയും കൃഷ്ണനും രണ്ടുപേരും ഒന്നാണെങ്കിലും അവർ ഈ ഒരു രസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടാകുകയാണ് ചെയ്തത്. അപ്പോൾ ഭഗവാന് രാധാറാണിക്ക് എത്രമാത്രം തന്നെ കാണുമ്പോൾ എന്താണ് ഇത്രയ്ക്ക് സന്തോഷം വരാൻ കാരണം? എന്ത് ആഹ്ലാദമാണ് രാധാറാണിക്ക് എന്നെ കാണുന്നതോടുകൂടി എന്റെ സാമീപ്യത്തിൽ നിന്ന് ലഭിക്കുന്നത്? ആ ഭഗവാന്റെ ഭക്തിയിൽ രാധാറാണി എത്രമാത്രം ആനന്ദിക്കുന്നു എന്നെല്ലാം അറിയുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം രാധാറാണിയുടെ അല്ലെങ്കിൽ ഒരു ഭക്തന്റെ ആ രൂപത്തെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. അതായത് കൃഷ്ണൻ സ്വയം രാധാറാണിയിട്ട് മാറി ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നു. അതായത് കൃഷ്ണനാണ്, പക്ഷേ എങ്കിലും രാധാറാണിയുടെ എല്ലാ ഫീച്ചറും, അതായത് ആ ഒരു ഭക്തന്റെ ആ ഒരു ഗുണങ്ങളോടുകൂടി അല്ലെങ്കിൽ അവതാരത്തോടുകൂടി ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശ്രീകൃഷ്ണ ചൈതന്യ. അദ്ദേഹത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അദ്ദേഹം പക്ഷേ കൃഷ്ണനാണെങ്കിലും അദ്ദേഹം തന്റെ ശ്യാമസുന്ദര സ്വരൂപമല്ല, പിന്നെയോ രാധാറാണിയുടെ ആ ഗോൾഡൻ കളറിലാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് എന്ന് പറയുന്നു. രാധികാഹയേന കൃഷ്ണേര പ്രണയ വികാര സ്വരൂപ ശക്തിർ ഹ്ലാദിനി നാമ യാനാര. അപ്പോൾ രാധാറാണി കൃഷ്ണന്റെ ആ പ്രേമത്തിന്റെ സാക്ഷാത്കാരമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഭഗവാന്റെ ഉള്ളിലെ ആ പ്രേമ സാക്ഷാത്കാരം, ആഹ്ലാദ സാക്ഷാത്കാരം, അത് രൂപം കൊള്ളുന്നതാണ് രാധാറാണി. ആ ഭഗവാന്റെ അന്തരംഗ ശക്തി തന്നെയാണ് രാധാറാണി എന്ന് പറയുന്നു. ഹ്ലാദിനീകരായ കൃഷ്ണേ ആനന്ദ ആസ്വാദന ഹ്ലാദിനീരദ്വാരാ കരേ ഭക്തേര പോഷണ. അപ്പോൾ ആ ഹ്ലാദിനി ശക്തി, ഭഗവാന്റെ ആ അന്തരംഗ ശക്തി ഭഗവാനെ ആസ്വദിക്കാൻ, ഭൗതിക ആധ്യാത്മികമായിട്ടുള്ളതെല്ലാം ആസ്വദിക്കാൻ ഭഗവാന് സഹായം ചെയ്തു കൊടുക്കുന്നു. ഭഗവാന്റെ ലീലകളിൽ ഭഗവാനെ സഹായിക്കുന്നത് ഈ അന്തരംഗ ശക്തിയാണ്. അതുപോലെ ഭക്തന്മാരെ പോഷിപ്പിക്കുന്നത്, അവരുടെ ഭക്തിക്ക് സഹായകരമാകുന്നതും ഭഗവാന്റെ ഈ അന്തരംഗ ശക്തിയാണ്. അതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്, മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഹ. അതായത് ഭഗവാന്റെ ഭക്തന്മാരാകുന്നതോടുകൂടി അവർ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ കീഴിലേക്ക് മാറ്റപ്പെടുന്നു. അപ്പോൾ ഈ അന്തരംഗ ശക്തിയുടെ ശക്തിയാലാണ് ഭക്തന്മാരുടെ ഭക്തിയുത സേവനം നടക്കുന്നത് പിന്നീട് എന്ന് മനസ്സിലാക്കണം. മഹാഭാവ സ്വരൂപ ശ്രീ രാധാ ഠാക്കൂറാണി. മഹാഭാവ സ്വരൂപ രാധാറാണി നമ്മളെ പോലെ പടിപടിയായിട്ട് ഭക്തിയുത സേവനത്തിലൂടെ മുന്നോട്ട് പോകുന്നതല്ല. സാക്ഷാൽ മഹാഭാവത്തിന്റെ, അതായത് പ്രേമസ്വരൂപത്തിന്റെ മൂർത്തിമത് ഭാവമാണ്. ഭഗവാനോടുള്ള ആ പരിശുദ്ധ പ്രേമയുത ഭക്തിയുടെ മൂർത്തി സ്വരൂപമാണ് രാധാറാണി എന്ന് പറയുന്നു. സർവഗുണഖാനി കൃഷ്ണകാന്ത ശിരോമണി. എല്ലാ ഗുണങ്ങളും
എല്ലാം നല്ല ഗുണങ്ങളും ഒത്തുചേർന്നതാണ് രാധാറാണി. അതുകൂടാതെ ഭഗവാന്റെ സഖിമാരിൽ വെച്ച് ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് ഭഗവാന്റെ ക്രിസ്റ്റ് ജുവൽ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് രാധാറാണി. തയോരപി ഉഭയോർ മധ്യേ രാധിക സർവഥാധിക മഹാഭാവ സ്വരൂപേയം ഗുണൈർ അതിവരീയസി. അപ്പോൾ രാധാറാണി, ചന്ദ്രാവലി ഇവർ രണ്ടുപേരാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട രണ്ട് സഖിമാർ. രാധാറാണി വൃഷഭാനുവിന്റെ മകൾ, വൃഷഭാനുവിന്റെ സഹോദരന്റെ മകളാണ് ചന്ദ്രാവലി. പക്ഷെ എങ്കിലും ഈ രണ്ടുപേരിലും വെച്ച് രാധാറാണിയാണ് എല്ലാ ഗുണങ്ങളിലും വെച്ച് സുപ്പീരിയർ ആയിട്ടുള്ളത് എന്നിവിടെ കൊടുക്കുന്നു. മഹാഭാവത്തിന്റെ മൂർത്തിമദ്ഭാവമാണ്. മറ്റുള്ളവരെക്കാട്ടിലും എല്ലാ ഗുണങ്ങളിലും അവർ മുന്നിൽ നിൽക്കുന്നു. കൃഷ്ണ പ്രേമ ഭാവിതായാന്ദ്ര ചിത്തേന്ദ്രിയകായ കൃഷ്ണ നിജ ശക്തിരാധ ക്രീഡാര സഹായ. അപ്പോൾ രാധാറാണിയുടെ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം എല്ലാം തന്നെ കൃഷ്ണന് വേണ്ടി, കൃഷ്ണന്റെ ഭക്തിയിൽ, കൃഷ്ണന്റെ സ്നേഹത്തിൽ, പ്രേമത്തിൽ മുഴുകിയിരിക്കുന്നു. കൃഷ്ണന്റെ തന്നെ ഊർജമാണ് രാധാറാണി. ആ കൃഷ്ണനെ അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള ലീലകളിലും ഈ രാധാറാണി സഹായിക്കുന്നു. ആകാര സ്വഭാവ ഭേദ വ്രജ ദേവീഗണ കായ വ്യൂഹ രൂപതാൻഡ്ര രസേര കാരണ. അപ്പോൾ ഈ വൃന്ദാവനത്തിലെ ഗോപികമാരെല്ലാവരും തന്നെ രാധാറാണിയുടെ എക്സ്പാൻഷൻസ് അല്ലെങ്കിൽ വിസ്തരണങ്ങളാണ് എന്ന് പറയുന്നു. കാരണം ആധ്യാത്മികമായിട്ട് ഭഗവാന്റെ തന്നെ ശക്തിയല്ലാതെ ഭഗവാനുമായിട്ട് ഇടപഴകുവാനായിട്ട് ആർക്കും തന്നെ സാധ്യമല്ല. അപ്പോൾ രാധാറാണിയുടെ തന്നെ ഊർജം അല്ലെങ്കിൽ വിസ്തരണങ്ങളാണ് അവിടെ വൃന്ദാവനത്തിലുള്ളവർ എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ അദ്ദേഹം സ്വയം ആനന്ദ ചിന്മയ രസം എന്ന് പറയുന്നു. അദ്ദേഹം പൂർണ്ണമായിട്ടും ആധ്യാത്മികനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ലീലകളിലും അദ്ദേഹം ഒരിക്കലും ഭൗതികമായിട്ടുള്ള ഒന്നുമായിട്ടും തന്നെ അദ്ദേഹം കൂട്ടിച്ചേരുന്നില്ല. എല്ലാം അദ്ദേഹത്തിന്റെ ഏതെല്ലാം ലീലകളുണ്ടോ അതെല്ലാം തന്നെ അദ്ദേഹം തന്റെ ആന്തരംഗ ശക്തിയുമായിട്ട് മാത്രമാണ് ഇടപഴകുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം അദ്ദേഹം ആസ്വദിക്കാൻ തന്റെ തന്നെ ഊർജത്തെയാണ് സ്വീകരിക്കുന്നത്. ഭൗതികമായിട്ടുള്ള നമ്മളെ പോലുള്ള ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഒന്നുമായിട്ടും അദ്ദേഹം ഇടപഴകുന്നില്ല. ബഹുകാന്ത സ്വരൂപേര, അത് ക്ലിയർ ആകുന്നില്ല. ബഹുകാന്ത വിനാനാഹേ രസേര ഉല്ലാസ ദീദാര സഹായലാഗി ബഹുധ പ്രകാശ. അപ്പോൾ ഒരാൾ മാത്രമായിട്ട് എത്രമാത്രം ആഹ്ലാദിക്കാനാണ് എന്നിവിടെ ചോദിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഒരുപാട് സഖിമാരുണ്ട്. കാരണം അവരില്ലാതെ രസം ആസ്വദിക്കാനായിട്ട് സാധ്യമല്ല. അതെല്ലാം തന്നെ രാധാറാണിയുടെ മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ വിസ്തരണങ്ങളാണ് ഭഗവാന്റെ ലീലകളെ സഹായിക്കുവാനായിട്ട്. ഗോവിന്ദാനന്ദിനി രാധ ഗോവിന്ദ മോഹിനി ഗോവിന്ദ സർവസ്വ സർവകാന്ത ശിരോമണി. രാധിക ഭഗവാന് സന്തോഷം കൊടുക്കുന്ന ഒരാളാണ് എന്ന്, ഭഗവാനെ ആഹ്ലാദിപ്പിക്കുന്ന ആളാണ് രാധാറാണി. അപ്പോൾ ഭഗവാന്റെ എല്ലാമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഗോവിന്ദ സർവസ്വ, ഭഗവാന്റെ എല്ലാമാണ് രാധാറാണി. ദേവി കൃഷ്ണമയി പ്രോക്ത രാധിക പരദേവത സർവലക്ഷ്മിമയി സർവ കാന്തിഹി സമ്മോഹിനി പര. അപ്പോ രാധാറാണി ഭഗവാന്റെ തന്നെ സ്വന്തം വിസ്തരണമായതുകൊണ്ട് അവരിൽ നിന്നാണ് പിന്നീട് മറ്റുള്ള ലക്ഷ്മിമാരെല്ലാവരും തന്നെ ഉത്ഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. എങ്ങനെയാണോ ഭഗവാനിൽ നിന്ന് വിഷ്ണു രൂപങ്ങളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്, അതുപോലെ രാധാറാണിയിൽ നിന്ന് മറ്റുള്ള ലക്ഷ്മി രൂപങ്ങളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നു. അതുകൂടാതെ രാധാറാണി ഭഗവാനെയും കൂടെ, ഭഗവാൻ കൃഷ്ണൻ എന്നുള്ള പേരിന്റെ അർത്ഥം തന്നെ ഓൾ അട്രാക്റ്റീവ്, എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് എന്നാണ് കൃഷ്ണൻ എന്നുള്ള പേരിന്റെ അർത്ഥം. പക്ഷേ രാധാറാണി ആ കൃഷ്ണനെയും കൂടെ മോഹിപ്പിക്കുന്ന ഒരാളാണ്. അങ്ങനെ കൃഷ്ണനെ മദനമോഹൻ എന്ന് വിളിക്കുന്നു. ആ മദനമോഹൻ രാധാറാണി മദനമോഹന മോഹിനി എന്ന് വിളിക്കുന്നു. അതായത് ആ മദനമോഹനെയും കൂടെ മോഹിപ്പിക്കുന്ന ആളാണ് രാധാറാണി എന്ന്.
ദേവി കഹി ദ്യോതമാന പരമസുന്ദരി കിം വാ കൃഷ്ണ പൂജ ക്രീഡാര വസതി നാഗരി. ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ളത് എന്ന് പറയാം. അല്ലെങ്കിലോ നമ്മുടെ ആരാധനയ്ക്ക് പാത്രമാകുന്നത്. കാരണം ദേവി എന്ന് നമ്മൾ വിളിക്കുന്നത് ദേവിമാരെ നമ്മൾ ആരാധിക്കുന്നു, പൂജിക്കുന്നു. അതിനും അങ്ങനെയും നമുക്ക് പറയാം. അങ്ങനെ കൃഷ്ണന്റെ ലീലകൾക്ക് സഹായകരമായിക്കൊണ്ട്, കൃഷ്ണന്റെ ഏത് ലീലകൾ? പ്രേമസ്വരൂപമായിട്ടുള്ള ലീലകൾക്ക് സഹായകരമായിക്കൊണ്ട് ദേവി രാധ സഹായിക്കുന്നു. കൃഷ്ണമയി കൃഷ്ണയാരാ വിധാരേ ബാഹിരേ യാൻഹ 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 നാൻഹ നേത്രപാദേ താൻഹ കൃഷ്ണസ്പുരേ. കൃഷ്ണമയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണന്റെ ഉള്ളിലും പുറത്തും എല്ലാം തന്നെ, അതായത് കൃഷ്ണനുമായിട്ട് ചേർന്നുകൊണ്ട് സദാസമയവും കൃഷ്ണനെ എല്ലാ ദിക്കിലും മനസ്സിലാക്കിക്കൊണ്ട് കൃഷ്ണനുമായിട്ട് ചേർന്നിരിക്കുന്നവൾ. കൃഷ്ണനെ രാധാറാണി എല്ലാ ദിക്കിലും കൃഷ്ണനെ കാണുവാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം എവിടെയും കൃഷ്ണൻ മധുര വിട്ട് വൃന്ദാവനം വിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് രാധാറാണിയുടെ അപൂർണമായിട്ടുള്ള പ്രേമഭക്തി, ആ സ്വരൂപം പുറത്തേക്ക് വരുന്നത്. കാരണം കൃഷ്ണനെ അല്ലാതെ അവിടെ പിന്നെ രാധാറാണിക്ക് ഒന്നിനെയും കാണുവാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ ദിക്കിലും എന്തുമായിട്ടും അത്രമാത്രം ഭ്രമിച്ചു പോകുന്നു രാധാറാണി. കാരണം എവിടെയും കൃഷ്ണനെ മാത്രമേ അവർ കാണുന്നുള്ളൂ. കിം വാ പ്രേമരസമയ കൃഷ്ണേര സ്വരൂപ താൻഡ്ര ശക്തി താൻഡ്ര സഹ ഹയ ഏകരൂപ. കൃഷ്ണമയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരർത്ഥം പറയുന്നത് കൃഷ്ണനുമായിട്ട് ചേർന്നിരിക്കുന്നു, കൃഷ്ണനുമായിട്ട് ഐഡന്റിക്കൽ, അതായത് ഒരേ രൂപത്തിൽ. അപ്പോൾ കാരണം ആ കൃഷ്ണനുമായിട്ട് ചേർന്ന് കൃഷ്ണനുമായിട്ടുള്ള പ്രേമത്തിൽ ഒരുമിച്ചിരിക്കുന്നു എന്ന്. കാരണം കൃഷ്ണന്റെ തന്നെ എനർജി അല്ലെങ്കിൽ ഊർജമാണ് രാധാറാണി. കിം വാ പ്രേമരസമയ കൃഷ്ണേര സ്വരൂപ, അത് കഴിഞ്ഞു. കൃഷ്ണവാഞ്ച പൂർത്തി രൂപ കരേ ആരാധനെ അതയേവ രാധിക നാമ പുരാണേ വാഖാനെ. അതായത് ആരാധന, രാധിക എന്നുള്ള പേര് എങ്ങനെയാണ് രാധയ്ക്ക് വന്നത് എന്ന് പറയുന്നു. കാരണം കൃഷ്ണനെ ആരാധിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിലാണ് രാധ എന്നുള്ള പേര് ലഭിച്ചിരിക്കുന്നത് എന്ന്. കൃഷ്ണനെ ആരാധിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ പൂർണ്ണമായിട്ടും കൃഷ്ണന്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊണ്ട് കൃഷ്ണനെ ആരാധിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ പുരാണങ്ങളിലെല്ലാം രാധിക എന്നുള്ള പേര് വന്നിരിക്കുന്നു. അതയേവ സർവപൂജ്യ പരമദേവത സർവപാലിക സർവേ ജഗതേര മാത. അതുകൊണ്ട് രാധിക എന്ന് പറയുമ്പോൾ പരമദേവതയാണ്, പരമമായിട്ടുള്ള ഏറ്റവും പവിത്രമായിട്ടുള്ള ദേവത രാധികയാണ്, സുപ്രീം ഗോഡസ്. ലക്ഷ്മിയല്ല, പിന്നെയോ ലക്ഷ്മിയുടെയും ഉത്ഭവസ്ഥാനം രാധാറാണിയാണ് എന്ന് പറയും. എല്ലാവരാലും ആരാധിക്കപ്പെടുന്നവൾ, എല്ലാവർക്കും സംരക്ഷണം കൊടുക്കുന്നവൾ, ഈ പൂർത്തി എല്ലാ ജഗത്തിന്റെയും അമ്മ, മാതാവ് രാധാറാണിയാണ്. എങ്ങനെയാണോ കൃഷ്ണൻ എല്ലാ പിതാഹം അസ്യ ജഗതോ എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവത്ഗീതയിൽ, ഞാനാണ് ഈ ജഗത്തിന്റെ പിതാവ് എന്ന്. അതുപോലെ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി ഈ ജഗത്തിന്റെ മുഴുവനും മാതാവായിട്ട് നമ്മൾ കണക്കാക്കുന്നു. കിം വാ സർവലക്ഷ്മി കൃഷ്ണേര ഷഡ്വിധ ഐശ്വര്യ താൻഡ്ര അതിശാസ്ത്രീ ശക്തി സർവശക്തി വര്യ. സർവലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും, 6 ഐശ്വര്യങ്ങളും ആ രാധാറാണിയിലും പ്രകടമാണ്. ഷഡൈശ്വര്യങ്ങൾ ഭഗവാനിൽ മാത്രം കാണപ്പെടുന്ന ആ ഷഡൈശ്വര്യങ്ങൾ രാധാറാണിയിലും പ്രകടമാണ് എന്ന്. അതായത് ഭഗവാന്റെ ആ അന്തരംഗ ശക്തി ആയതുകൊണ്ട്. സർവ സൗന്ദര്യ കാന്തി വൈഷയേ യാനാതെ സർവലക്ഷ്മി ഗണേര ശോഭഹയ യാനാഹൈതേ. സർവകാന്തി എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള സൗന്ദര്യവും ഒത്തുചേർന്നവളാണ് രാധാറാണി. രാധാറാണിയുടെ ശരീരത്തിൽ നിന്ന് എല്ലാ തരത്തിലുള്ള ഈ ലോകത്തിൽ കാണപ്പെടുന്ന എല്ലാ സൗന്ദര്യത്തിന്റെയും അടയാളങ്ങൾ കാണാൻ സാധിക്കുന്നു. എല്ലാ ലക്ഷ്മിമാരും ഈ രാധാറാണിയിൽ നിന്നാണ് സൗന്ദര്യം കിട്ടിയിട്ടുള്ളത് എന്ന് പറയും. കിം വാ കാന്തി ശബ്ദേ കൃഷ്ണേര സഭ ഇച്ഛാ കഹേ കൃഷ്ണേര സകല വാഞ്ച രാധാദേ രാഹേ. കാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സൗന്ദര്യം എന്ന് മാത്രമല്ല, ഭഗവാന്റെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട് എന്ന്. അതായത് ഭഗവാന്റെ എല്ലാ ആഗ്രഹങ്ങളും രാധാറാണിയിലൂടെ ഭഗവാൻ സാധിപ്പിക്കുന്നു. രാധികാകരേന കൃഷ്ണേര വാഞ്ചിത പൂരണ സർവകാന്തി ശബ്ദേര ഏ അർത്ഥവിവരണ. ശ്രീമതി രാധാറാണി ഭഗവാന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ സർവകാന്തി എന്നുള്ള അർത്ഥം അങ്ങനെ വന്നിരിക്കുന്നു. ജഗത് മോഹന കൃഷ്ണ താനാര മോഹിനി അഥയേവ സമസ്തേര പരാ ഠാക്കൂറാണി. എല്ലാ ലോകത്തെയും മോഹിപ്പിക്കുന്നവരാണ് ഭഗവാൻ കൃഷ്ണൻ. പക്ഷെ രാധാറാണി ആ കൃഷ്ണനെയും കൂടെ മോഹിപ്പിക്കുന്നു. അതുകൊണ്ട് രാധാറാണി സുപ്രീമായിട്ട്, പരമമായിട്ട് രാധാറാണിയാണ് എന്ന് പറയുന്നു. അപ്പോൾ വൃന്ദാവനത്തിൽ, അതുകൊണ്ട് വൃന്ദാവനത്തിൽ എല്ലാവരും വൃന്ദാവനേശ്വരി എന്ന രാധാറാണിയാണ് വിളിക്കുന്നത്. കൃഷ്ണനേക്കാൾ സുപ്രീം വൃന്ദാവനത്തിൽ രാധാറാണിയാണ്. എല്ലാവരും അവിടെ രാധേ രാധേ എന്നാണ് അന്യോന്യം സംസാരിച്ച് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ നമ്മൾ റോട്ടിലൂടെ നടക്കുമ്പോൾ എല്ലാവരും അന്യോന്യം വിളിക്കുന്നത് രാധേ രാധേ എന്ന്. കാരണം രാധമയമാണ് വൃന്ദാവനം. വൃന്ദാവനത്തിന്റെ റാണി രാധാറാണിയാണ്. കാരണം കൃഷ്ണനെയും, കൃഷ്ണനാണ് വൃന്ദാവനേശ്വരൻ എന്നുണ്ടെങ്കിലും കൃഷ്ണനെയും മോഹിപ്പിക്കുന്നവളാണ് രാധാറാണി. അതുകൊണ്ട് രാധാറാണിയാണ് സുപ്രീമായിട്ട് പറയുന്നത്. പ്രേമ ഭക്ത ശിഖാതെ അപനെ അവതാരി രാധാ ഭാവ കാന്തി ദുയി അംഗീകാരകരി ശ്രീകൃഷ്ണ ചൈതന്യ രൂപേ കൈല അവതാര ഏത പഞ്ചമ ശ്ലോകേര അർത്ഥ പ്രചാര. അപ്പോൾ ഇവിടെ പറയുന്നത് പ്രേമഭക്തി, അതായത് ഭഗവാനോടുള്ള ആ ഭക്തിയുത സേവനം, പ്രേമ ഭക്തിയുത സേവനം അത് അറിയുവാൻ വേണ്ടിയിട്ട് രാധാറാണി എത്രമാത്രം ആ പ്രേമ ഭക്തിയുത സേവനത്തിലൂടെ സന്തോഷം അനുഭവിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ അവതരിക്കുകയാണ് ചെയ്തത്. എങ്ങനെ? രാധാറാണിയുടെ അതേ ഗുണങ്ങളും രൂപവും കളറും എല്ലാം തന്നെ സ്വീകരിച്ചുകൊണ്ട്. അതാണ് ഈ 5ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമെന്ന്. അപ്പോൾ ഇത്രയുമെല്ലാം കൃഷ്ണന്റെ സഖിയായിട്ട്, കൃഷ്ണന്റെ എല്ലാമായിട്ട് രാധാറാണിയെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഭാഗവതത്തിൽ എന്തുകൊണ്ട് രാധാറാണിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല? എന്തുകൊണ്ട്? ശുകദേവ ഗോസ്വാമി ഈവൻ രാസലീലയുടെ കാര്യങ്ങൾ ഒരധ്യായത്തിൽ പറയുമ്പോഴും രാധാറാണിയെ കുറിച്ച് ശുകദേവ ഗോസ്വാമി പറയുന്നില്ല. കാരണം അതിന് ആചാര്യന്മാർ പറയുന്നത് ശുകദേവൻ, ശുക എന്ന് പറയുമ്പോൾ നമ്മൾ തത്തയായിട്ടാണ് കണക്കാക്കുന്നത്. സുഖം എന്ന് പറഞ്ഞാൽ തത്ത എന്ന് പറയുന്നത്. അപ്പോൾ രാധാറാണിയുടെ പ്രിയപ്പെട്ട തത്തയാണ് ശുകദേവ ഗോസ്വാമി എന്ന് പറയുന്നു. അങ്ങനെ ശുകദേവ ഗോസ്വാമി രാധാറാണിയും ഭഗവാനും ഇവിടെ അവതരിക്കുമ്പോൾ ശുകദേവ ഗോസ്വാമിയും ഒരുമിച്ച് ഒരു തത്തയുടെ രൂപത്തിൽ അവതരിച്ചതാണ് എന്ന് പറയുന്നു. പിന്നീട് ഭഗവാൻ ശിവന്റെ എന്തോ ഒരു ശാപം മൂലം ഒരു മനുഷ്യനായിട്ട് ജനിക്കേണ്ടതായിട്ട് വന്നതാണ്. അങ്ങനെ വ്യാസ മഹർഷിയുടെ മകനായിട്ട് ശുകദേവ ഗോസ്വാമി അവതരിക്കുന്നു. പക്ഷെ എങ്കിലും പൂർണ്ണ ജ്ഞാനത്തോടു കൂടിയാണ് അദ്ദേഹം അവതരിക്കുന്നത്. അപ്പോൾ രാധാറാണി അദ്ദേഹത്തിന്റെയും ഗുരുവാണ്, അദ്ദേഹത്തിന്റെ യജമാനത്തിയാണ് രാധാറാണി. അവരെ സ്വന്തം വാക്കുകളിൽ വിളിക്കുവാനായിട്ട് അദ്ദേഹത്തിന് മടി, അതൊരു കാര്യം. രണ്ടാമതായിട്ട് രാധാറാണിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ രാധ എന്നുള്ള ശബ്ദത്താൽ അദ്ദേഹം പൂർണ്ണമായിട്ടും ഭാവുകമായിട്ട്, അതായത് എക്സ്റ്റസിയിൽ പോകുന്നു. അദ്ദേഹത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള പ്രേമഭക്തിയിലേക്ക് അദ്ദേഹം ഉയർന്നു പോകുന്നു. അതുകൊണ്ട് ആ രാധാ ശബ്ദം അദ്ദേഹം ഭാഗവതത്തിൽ ഒരു ദിക്കിലും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അറിയാതെ ഒരു ശ്ലോകത്തിൽ വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. 10ാമത്തെ സ്കന്ധത്തിലെ 30ാമത്തെ അധ്യായത്തിലെ 28ാമത്തെ ശ്ലോകം. അതായത് ഭഗവാൻ രാസലീലയ്ക്കായിക്കൊണ്ട് എല്ലാ ഗോപികമാരെയും വിളിക്കുന്നു. ഗോപികമാരെല്ലാവരും വന്നു ഭഗവാനോടൊപ്പം രാസലീല, ഭഗവാനോടൊപ്പം അവിടെയും ഇവിടെയും എല്ലാം കറങ്ങി നടക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ഒരു അഹങ്കാരം, ചെറിയ തോതിൽ ഒരു അഹങ്കാരം, കൃഷ്ണൻ എന്റെ ഒപ്പമാണുള്ളത്, എന്റെ ഗുണങ്ങൾ കണ്ടിട്ടാണ് കൃഷ്ണൻ എന്റെ ഒപ്പമുണ്ട് എന്നുള്ളൊരു അഹങ്കാരം. അപ്പോൾ പെട്ടെന്ന് ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷനാകുന്നു. കാരണം ഇവരുടെ മനസ്സിൽ പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള ഒരു കളങ്കവും ഇല്ലാതെ പൂർണ്ണമായിട്ടും ഭഗവാൻ അവർ
ശരണാഗതരാകണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷനാകുകയാണ്. അതോടുകൂടി ഗോപികമാരെല്ലാവരും വേവലാതിപ്പെടുന്നു. അവർ കൃഷ്ണനെ അന്വേഷിച്ച് ആ രാത്രിയിൽ ആ നിലാവത്ത് കൃഷ്ണനെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ പോകുകയാണ്. കൃഷ്ണന്റെ കാലടിപ്പാടുകൾ തേടി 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 അവർ പോകുന്ന സമയത്ത് ഒരു ദിക്കിൽ അവർക്ക് കൃഷ്ണന്റെ കാലടിപ്പാടുകളോടൊപ്പം വേറെ ഒരു സഖിയുടെ കാലടിപ്പാടുകളും കാണുവാനായിട്ട് സാധിച്ചു. അതോടുകൂടി അവർ പറയുകയാണ്, നമ്മളെക്കാൾ ഭഗവാനെ സ്നേഹിക്കുന്ന, പ്രേമിക്കുന്ന, അല്ലെങ്കിൽ ഭഗവാനെ സേവിക്കുന്ന ഒരു സഖിയുണ്ട്. ആ സഖിയുടെ ഒപ്പമാണ് ഭഗവാൻ ഉള്ളത്. നമ്മളെക്കാൾ ഭാഗ്യശാലിയാണ് ആ സഖി എന്നുള്ള അർത്ഥത്തിൽ ശുകദേവ ഗോസ്വാമി ഈ ഒരു ശ്ലോകം പറഞ്ഞിരിക്കുന്നു. അതായത് അനയാരാധിതോ നൂനം ഭഗവാൻ ഹരിരീശ്വരാൻ, ഭഗവാൻ ഹരിരീശ്വരഃ യാനോ വിഹായ ഗോവിന്ദഃ പ്രീതോയം അനയദ്രഹഃ. അതായത് അനയാരാധിതോ നൂനം, ആ ആരാധിതോ അനയാരാധിതോ വേറെ ഒരു ഗോപി, ഭഗവാനെ ആരാധിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ രാധ എന്നുള്ള ശബ്ദം വന്നിരിക്കുന്നു. അതാണ് ഒരു ശ്ലോകത്തിൽ മാത്രമാണ് ശുകദേവ ഗോസ്വാമി രാധ എന്നുള്ള ശബ്ദം, അതും ആരാധിതോ എന്നുള്ള വാക്കിലൂടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗോപികമാരെല്ലാവരും കൂടെ പറയുകയാണ്, ആ ഭഗവാൻ കൃഷ്ണൻ നമ്മളെയെല്ലാം വിട്ടെങ്കിലും ഒരു പ്രത്യേകം ഒരു ഗോപിയോടൊപ്പം. കാരണം എന്തുകൊണ്ടാണ് ആ ഗോപിയോടൊപ്പം ഭഗവാൻ പോയിരിക്കുന്നത്? കാരണം നമ്മളെക്കാൾ പെർഫെക്റ്റ് ആയിട്ട് ഭഗവാനെ ആരാധിക്കുന്നവളാണ്. അതുകൊണ്ട് ആ ഗോപികയോടൊപ്പം ഭഗവാൻ പോയിരിക്കുന്നു. അപ്പോൾ അവരുടെ ആ ഗോപികയുടെ സേവനത്തിൽ, ഭഗവാനോടുള്ള സേവനത്തിൽ, ആരാധനയിൽ സന്തുഷ്ടനായിക്കൊണ്ട് അദ്ദേഹം ആ ഗോപികയോടൊപ്പം പോയിരിക്കുന്നു. അതുകൊണ്ടാണ് അവരുടെ രണ്ടുപേരുടെയും കാൽപ്പാടുകൾ ഇവിടെ കാണപ്പെടുന്നത് എന്ന് ഇവിടെ ശുകദേവ ഗോസ്വാമി പറയുകയാണ് ചെയ്യുന്നത്. ഇനി ബ്രഹ്മസംഹിതയിൽ രാധാറാണിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആനന്ദ ചിന്മയരസ പ്രതിഭാവിതാഭിസ്താഭിര്യേവ നിജരൂപതയാ കലാഭിഹി ഗോലോകയേവ നിവസത്യഖിലാത്മഭൂതോ ഗോവിന്ദമാദി പുരുഷം തമഹം വചാമി. അതായത് ഗോവിന്ദനെ ഇവിടെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയാൽ, അന്തരംഗ ശക്തി എന്തെല്ലാം ചെയ്യുന്നു? അതാണ് സത്ത് ചിത്ത് ആനന്ദമായിട്ടുള്ള ആ വിഗ്രഹമായിട്ട് ഭഗവാൻ സ്വയം എക്സ്പാൻഡ് ചെയ്യുന്നതും മറ്റുള്ള ലീലകളെല്ലാം ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയാലാണ്. അങ്ങനെയുള്ള ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള രാധാറാണിയെ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട രാധാറാണിയെ നമ്മൾ പ്രണമിക്കുന്നത് ഈ ശ്ലോകത്തിലൂടെയാണ്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി. തപ്ത കാഞ്ചന ഗൗരാംഗി, അതായത് ഉരുക്കിയ സ്വർണത്തിന്റെ അതേ കളറാണ് രാധാറാണി. തപ്ത കാഞ്ചന ഗൗരാംഗി. രാധ വൃന്ദാവനേശ്വരി, വൃന്ദാവനത്തിലെ ഈശ്വരി ദേവിയാണ് രാധാറാണി. വൃഷഭാനുസുതേ ദേവി, വൃഷഭാവിനുവിന്റെ മകളായിട്ടുള്ള പ്രണമാമി ഹരിപ്രിയെ, ഹരിക്ക് പ്രിയയായിട്ടുള്ളവളെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ ദിവസം രാധാറാണിക്ക് വിശേഷമായിട്ടുള്ള പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ പ്രണാമ മന്ത്രം ചൊല്ലുന്നത് വിശേഷമാണ് എന്ന് പറയുന്നു. അപ്പോൾ രാധാറാണിയുടെ പ്രണാമ മന്ത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയായതുകൊണ്ട് ഭഗവാനിലേക്ക് എത്തുവാനുള്ള എളുപ്പ വഴി രാധാറാണിയെ ആരാധിക്കുകയാണ് എന്ന് പ്രഭുപാദ പറയുന്നു. കാരണം രാധാറാണി ആരെയെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നുവോ അവർ എങ്ങനെയുള്ളവരായാലും ഭഗവാൻ അത് അവരെ സ്വീകരിക്കുന്നു. ഭഗവാൻ അവരുടെ ഗുണങ്ങളെ കുറിച്ച്, അവരുടെ ഭക്തിയെ കുറിച്ച് ഒന്നും നോക്കുന്നില്ല എന്ന്. രാധാറാണി റെക്കമെൻഡ് ചെയ്തോ അവർ ഏറ്റവും മികച്ചവരായിരിക്കും എന്നുള്ള അഭിപ്രായത്തിൽ ഭഗവാൻ അവരെ തന്റെ സേവനത്തിനായി കൊണ്ട് എടുക്കുന്നു. അതുകൊണ്ട് രാധാറാണിയെ എല്ലാ വഴിയിലൂടെയും രാധാറാണിയെ സേവിക്കുന്നത് ഭഗവാനിലേക്ക് എത്തുവാനുള്ള എളുപ്പ വഴിയാണ്, ഭഗവാന്റെ ഭക്തി ലഭിക്കുവാനുള്ള എളുപ്പ വഴിയായിട്ട് ആചാര്യന്മാർ പറയുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ ചോദ്യമോ ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് നെറ്റ് ഇഷ്യൂ കാരണേ രാധാറാണിയുടെ അടുത്തേക്ക് കൃഷ്ണൻ ഇങ്ങനെ മുട്ടുകുത്തി പോയി എന്ന് വരെ ക്ലിയർ ആയി കേട്ടുള്ളൂ. അത് ഒന്നും കൂടി ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ മാതാജി?
അത് എന്താന്ന് വെച്ചാല് രാധാറാണി കണ്ണടച്ച് കിടക്കുകയായിരുന്നു. കാരണം ആദ്യമായിട്ട് എനിക്ക് കൃഷ്ണനെ കാണണം. ഈ ഭൂലോകത്തിൽ വന്നിട്ട് എനിക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിനെയും കണ്ട് ആനന്ദിക്കേണ്ട ആവശ്യമില്ല, ഭഗവാനെ മാത്രം എനിക്ക് കണ്ടാൽ മതി എന്നുള്ള വിചാരത്തിൽ രാധാറാണി കണ്ണടച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ കൃഷ്ണൻ ആ വീട്ടിലേക്ക് ചെല്ലുന്നതും എന്ത് ചെയ്യുന്നു, രാധാറാണിയെ അന്വേഷിച്ചുകൊണ്ട് പോകുകയാണ്. അങ്ങനെ രാധാറാണിയെ അന്വേഷിച്ചുകൊണ്ട് പോയിട്ട് രാധാറാണിയുടെ തൊട്ടിലിലേക്ക് എത്തി വലിഞ്ഞു നോക്കി. രാധാറാണി അപ്പോഴും കണ്ണടച്ച് കിടക്കുകയാണ്. അങ്ങനെ രാധാറാണിയെ തോണ്ടി വിളിക്കുകയാണ് കൃഷ്ണൻ ചെയ്യുന്നത്. ആ സമയത്താണ് രാധാറാണി കണ്ണു തുറക്കുന്നത്. അങ്ങനെ അവിടേക്ക് കൃഷ്ണനെയും രാധയെ അന്വേഷിച്ച് വരുന്ന എല്ലാ അച്ഛനമ്മമാരെല്ലാവരും അത് കണ്ടിട്ട് അവർ സന്തോഷിക്കുന്നു. കാരണം അവർക്ക് ഇതുവരെ രാധാറാണി അന്ധയാണ് എന്നുള്ള വിചാരമായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിലൂടെ രാധാറാണി അവരെയും സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും അമ്പലത്തിലേക്ക് ഒന്നും കൂടെ ജോയിൻ ചെയ്യണം. അവിടെ ഭഗവാന്റെ അലങ്കാരം കഴിഞ്ഞിട്ട് ആരതി ഉണ്ടാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.